ഹായ്, വെൽക്കം ടു ദിവസ് ടിപ്സ്. ഞാൻ ദിവ്യ. നമുക്കിന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മധുരമുള്ള ഒരു ചെറിയ, ഒരുപാട് മധുരമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ, ഞാനൊരു 6 ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുതായ, നന്നായിട്ട് ചെറുതാണ്, അതുകൊണ്ട് 6 എണ്ണം എടുത്തേക്കുന്നത്. സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നൊരു 8 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് എടുത്തിട്ടുള്ള. പിന്നെ 1/2 കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാര. മധുരം അനുസരിച്ച് എടുത്തോണേ 1/2 കപ്പ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത്ര സാധനങ്ങൾ മതി. അപ്പം നല്ല ടേസ്റ്റാണ്. പഴമൊക്കെ ചേർത്തുള്ള ഇതാവുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഏലക്കയും പഞ്ചസാരയും. അപ്പം ഏലക്കയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എല്ലാത്തിൻ്റെ അളവ് നിങ്ങളുടെ ആ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. നമുക്കിത് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ പോയി ഇത് പൊടിച്ചോണ്ടൊന്ന് വരാം. പൊടിച്ചെടുത്ത് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കുറച്ച് വലിയ പാത്രത്തിലോട്ടാണ് ഇട്ടേക്കുന്നത്, നമുക്ക് മിക്സ് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിക്ക് ആ ജാറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അൺഈവനായിട്ട് കട്ട് ചെയ്താൽ മതി, കാരണം നമ്മൾ മിക്സിയിൽ ഫൈനായിട്ട് അരച്ചെടുക്കാൻ പോവാം. അപ്പോൾ അതിൻ്റെ സൈസോ ഇതൊന്നും ഷേപ്പോ ഒന്നും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്കത് കട്ട് ചെയ്യാം. അപ്പം ഞാൻ 6 പഴവും നന്നായിട്ട് പേസ്റ്റ് ആക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി പേസ്റ്റ് ആക്കിയിട്ട് വരാം. അതാ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ പൊടി നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമുക്കിനി തേങ്ങയും ബാക്കി സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പും തേങ്ങയും ഞാൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് മിക്സ് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മൈദയുണ്ടല്ലോ അതിൻ്റെ ഒരു പകുതി പോർഷൻ നമുക്കിട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുമിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് മിക്സാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാ ഭാഗത്തും ഈ മധുരവും എല്ലാം എത്താൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ പകുതി പകുതി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അടുത്ത നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ബാക്കി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ പഴം അടിച്ചെടുത്തപ്പോഴും ഒന്നും വെള്ളം ചേർത്തിട്ടില്ല. പഴത്തിൻ്റെ ആ ഒരു നനവിൽ തന്നെ നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അതാ ഏകദേശം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം ഒന്ന് നോക്കാം. മധുരമൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ആകെ എണ്ണയിലിത് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 2 രീതിയിൽ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നമുക്ക് ഈ സ്പൂണുകൊണ്ട് തന്നെ കോരി ഒഴിക്കാം, അല്ലെങ്കിൽ കൈ യൂസ് ചെയ്ത് ഇങ്ങനെ ഓരോരോ ബോളായിട്ട് ബോളായിട്ടെന്നല്ല, ഷേപ്പ് ഇല്ലാതെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2 സ്പൂൺ എന്താ ചെറുതും വലുതുമായിട്ടുള്ള 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ആ ചൂടെണ്ണയിലൊന്ന് മുക്കിയിട്ടുണ്ട്, കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് നമ്മൾ ഇത് ഓരോന്നോരോന്നായിട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രൈ ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ, നമുക്കിത് എണ്ണയിൽ തിരിച്ച് മറിച്ചു വിട്ടിട്ട് നന്നായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ തിരിച്ച് മറിച്ചു വിടാം. ഡാർക്ക് ബ്രൗൺ ആവാൻ വെയിറ്റ് ചെയ്യേണ്ട, ഒരു ലൈറ്റ് ബ്രൗണ്. അങ്ങ് ഡാർക്ക് ബ്രൗൺ ആവാൻ നമ്മൾ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. പിന്നെ
നമ്മുടെ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തീ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം വേണം നമ്മൾ ഈ ബോൾസൊക്കെ ഇടാൻ. അത് കഴിഞ്ഞിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ അകം വേവത്തില്ല. നമുക്ക് ഈ ഒരു പരുവത്തിൽ എടുക്കേണ്ടതാ, ഒരുപാട് ബ്രൗൺ ആയിട്ടില്ല, എന്നാൽ ബ്രൗൺ കളർ ആയിട്ടുമുണ്ട്. നമുക്ക് എടുത്തിട്ട് ബാക്കി ഇരിക്കുന്നതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ സ്പൂൺ യൂസ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് കൈ യൂസ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഡയറക്റ്റ് കോരി ഒഴിക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെട്ടത് കുറച്ചുകൂടെ സിമ്പിളാണെന്ന് തോന്നിയത് സ്പൂണും കൊണ്ട് കോരി ഒഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും, ചില ആൾക്കാർക്ക് എണ്ണയിലോട്ട് ഡയറക്റ്റ് ഒഴിക്കാനൊക്കെ പേടിയായിരിക്കും. അപ്പോൾ ഈ സ്പൂണെന്ന് വെച്ചാകുമ്പോൾ നമുക്ക് ടെൻഷൻ്റെ ഒന്നും കാര്യമില്ലല്ലോ, നമുക്കങ്ങ് ഡയറക്റ്റ് ഒഴിക്കാം, റിസ്ക് ഒന്നുമില്ല. അപ്പോൾ രണ്ട് സ്പൂണ് നമ്മൾ യൂസ് ചെയ്യുമ്പം ആദ്യം ഒന്നുകൂടി ഞാൻ പറയുക, ആ എണ്ണയിലൊന്ന് ചെറുതായിട്ട് ചൂടെണ്ണയിൽ ഒന്ന് മുക്കിയെടുക്കണം. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കത്തില്ല, അല്ലെങ്കിൽ സ്പൂണിൽ നിന്ന് ഇങ്ങനെ എണ്ണയിലോട്ട് വീഴാൻ കുറച്ച് പാടായിരിക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പതാ നമ്മുടെ ബനാന ബോൾസ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ, ചെറുപഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇതൊന്ന് കുക്കാവാനുള്ള സമയം ഒരു 10 മിനിറ്റ് ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇതിനകത്ത് ഒത്തിരി ചേരുവകളോ ഒന്നും ഇല്ലല്ലോ. ഇപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിതൊന്ന് പൊളിച്ചു നോക്കട്ടെ, ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.